കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇനി ബിനോയ്ക്ക് രക്ഷയില്ല. കൊച്ചിൻ്റെ അച്ഛനും കൊച്ചിൻ്റെ അമ്മയുടെ ഭർത്താവും എല്ലാം സാക്ഷാൽ കോടിയേരിയുടെ മകൻ ബിനോയ് കോടിയേരി തന്നെയാണെന്നുള്ള വിവരം പുറത്തു വരുന്നു. ബലാത്സംഗ കേസിൽ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനോയ്ക്കെതിരായി കുരുക്ക് മുറുകുകയാണ്. പരാതിക്കാരിയുടെ പാസ്പോർട്ടിൽ ഭർത്താവിൻ്റെ പേര് ബിനോയ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2014 പുതുക്കിയ പാസ്പോർട്ടിലാണ് ഭർത്താവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ബിനോയ് വിനോദിനി ബാലകൃഷ്ണൻ എന്നുള്ളത്. യുവതി 2004 എടുത്ത പാസ്പോർട്ടിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോഴാണ് പുതിയ പാസ്പോർട്ട് എടുത്തത്. ഇതിലാണ് ബിനോയിയുടെ പേരുള്ളത്. ഇതിൽ കൂടുതൽ ഇനി എന്ത് തെളിവാണ് ആവശ്യമുള്ളത്? ബിനോയ് യുവതിയുടെ ഭർത്താവും കുഞ്ഞിൻ്റെ അച്ഛനുമാണ് എന്നാണ് എല്ലാ രേഖകളും സമർത്ഥിക്കുന്നത്. ഇനിയെങ്കിലും കോടിയേരിയുടെ മകൻ കീഴടങ്ങണം. പണ്ട് ശബരിമല വിഷയത്തിൽ വിശ്വാസികളെ കള്ളക്കേസിൽ കുടുക്കിപ്പെടുത്തിയ പിണറായി സർക്കാർ തെളിവുകളോടുകൂടിയുള്ള ഈ കേസിൽ ബിനോയ് ഇരിക്കുന്ന സ്ഥലത്ത് ചെന്ന് പൊക്കി ആർജവം തെളിയിക്കണം. ഇത് രേഖകൾ അനുസരിച്ചുള്ള തെളിയിക്കപ്പെട്ടു കഴിഞ്ഞ കാര്യമാണ്. കേരളത്തിലെ ഭരണ പാർട്ടിയുടെ സെക്രട്ടറിയിലെ മകൻ ഒളിവിലാണ് എന്ന് അങ്ങ് മുംബൈയിലുള്ള പോലീസിനോട് പറയുന്നതിനേക്കാൾ വലിയ നാണക്കേടില്ല. വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സാധാരണഗതിയിൽ പാസ്പോർട്ടിൽ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ പേര് ചേർക്കാൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഇതാ ബീഹാർ സ്വദേശിനിയായ യുവതിയുടെ പീഡന പരാതിയിൽ ഒളിവിൽ പോയ ബിനോയ്ക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ബിനോയ് കേരളം വിട്ടെന്ന സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബിനോയ് രാജ്യം വിട്ടുപോകാനുള്ള സാധ്യതയുള്ളതിനാൽ വിമാനത്താവളങ്ങളിൽ പോലീസ് പരിശോധന കർശനമാക്കി. അതായത് കോടിയേരിയുടെ മകൻ ഇപ്പോൾ പിടികിട്ട പുള്ളിയാണ് എന്നാണ് അർത്ഥം. മറ്റൊരു കാര്യം, കോടിയേരിയുടെ മകൻ ബിനോയിയെ അച്ഛൻ കോടിയേരി തള്ളിപ്പറയണമെന്ന ആവശ്യമനുസരിച്ച് കോടിയേരി തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. തള്ളിപ്പറഞ്ഞ് പാർട്ടിയെ നയിക്കുകയെന്ന ദൗത്യം തുടരാനാണ് കോടിയേരി ബാലകൃഷ്ണനുള്ള CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ നിർദ്ദേശം. എന്നാൽ കേസിൻ്റെ ഗതി സംബന്ധിച്ച് ആ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കോ കോടിയേരിക്കോ തന്നെയോ ഉറപ്പില്ല. അതിനാൽ ആശങ്കയും പാർട്ടിയെ പൊതിഞ്ഞു നിൽക്കുന്നു. ഇന്നും നാളെയുമായി ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൻ്റെ വികാരവും നേതൃത്വം ആകാംക്ഷയോടെ കാണുന്നു. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരിയുടെ സാമ്പത്തിക വിവാദം ഉയർന്നു വന്നപ്പോൾ അനുകൂല വാദമുഖങ്ങൾ നിരത്തി നേതൃനിരയിൽ ഉണ്ടായിരുന്നവരെ ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. ആദ്യ കേസ് ഉയർന്നു വന്നതിൽ പോലും മറ്റു ചില കേന്ദ്രങ്ങൾക്കുള്ള പങ്കിനെ കോടിയേരി ബാലകൃഷ്ണൻ സംശയത്തോട് നോക്കിക്കണ്ടിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കേസിൽ മകൻ്റെ വക്കാലത്തിന് താനില്ലെന്ന് കോടിയേരി ഇന്നലെ വ്യക്തമാക്കി. ഇതൊക്കെ തൻ്റെ രാജിയിലേക്ക് കാര്യങ്ങൾ നീളുമെന്ന് കോടിയേരി ഇപ്പോൾ കരുതുന്നില്ല. സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നതല്ല അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. അതാണ് വേണ്ടതെങ്കിൽ അതിനും തയ്യാറാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ അത് കൂടുതൽ കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൂ എന്നറിയാവുന്ന പാർട്ടി അത് വിലക്കി. ബിനോയിയുടെ ജാമ്യാപേക്ഷ നിരസിക്കപ്പെട്ടാൽ വൈകാതെ അറസ്റ്റുണ്ടാകും. ആ സാഹചര്യത്തിൽ നിയമസഭയിലടക്കം പ്രതിപക്ഷം വിഷയമുയർത്തും. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് കോടിയേരിയും പിണറായിയും കേരള പോലീസും ആ യുവതിക്ക് നീതി കൊടുക്കണം. ശബരിമല യുവതി പ്രവേശനം തടയാനെത്തിയ സ്ത്രീകളടക്കമുള്ളവരെ തല്ലിച്ചതച്ചവർ ബലാത്സംഗ കേസ് ആരോപിക്കപ്പെടുന്ന പിടികിട്ടാപ്പുള്ളിയായ കോടിയേരിയുടെ മകനെ കണ്ടെത്തണം. ബിനോയ് കോടിയേരിയെ സംരക്ഷിക്കുന്നവരെയും ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കണം. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.